ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടല്ല. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ദുബൈ മാളിലേക്ക് പോയൊരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. നമ്മൾ മെട്രോയിലാണ് പോയിട്ടുള്ളത്. കാരണം എൻ്റെ അനുജത്തിയും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനുജൻ്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവർ കൂടെ അവരുടെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മെട്രോയിൽ അവർക്ക് മക്കൾക്ക് മെട്രോയിലൊക്കെ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ മെട്രോയിലേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ മെട്രോയിലാണ് നമ്മളിപ്പം പോയത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ മെട്രോ നല്ല റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളിതാ മെട്രോയ്ക്ക് ഇറങ്ങി ഇങ്ങനെ ദുബൈ മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ മാളിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മൾ ദുബൈ മാളിൽ മെട്രോയിൽ വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല പോലെ നടക്കാനുണ്ട്. വണ്ടി പോകുന്നതാണെങ്കിൽ ഇങ്ങനെ നടക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ പിന്നെ കുട്ടികൾക്ക് മെട്രോയിൽ കയറണം അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇവരിവിടെ വിസിറ്റിങ്ങിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവർ കുട്ടികൾക്കൊക്കെ ബുർജ് ഖലീഫൊക്കെ കാണണം, മെട്രോ കയറണം അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ മെട്രോയിൽ വന്ന് ഇങ്ങനെ കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവർ കുട്ടികൾ തന്നെ പറയുന്നുണ്ട്, നടന്നിട്ട് കാല് വേദനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ മാളിൻ്റെ ഉള്ളിലേക്ക് എത്തി. അധികം തിരക്കൊന്നും ഉണ്ടായിട്ടില്ല മാളിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ കൊറോണ ആയത് കാരണം അവിടെ ബുർജ് ഖലീഫിൻ്റെ അടുത്തൊക്കെ നമ്മൾ നല്ല ഡിസ്റ്റൻസിലാണ് ആളെയൊക്കെ നിൽപ്പിക്കുന്നത്. അപ്പോൾ അതുപോലെ മാളിൻ്റെ ഉള്ളിലാവട്ടെ അത്ര വലിയൊരു തിരക്കുമില്ല. ഇതാ മാളിൻ്റെ ഉള്ളാണ് ഇതൊക്കെ കാണുന്നത്. നമ്മളിതാ ഇങ്ങനെ നടന്ന് നമ്മൾ ബുർജ് ഖലീഫയുള്ള ആ ഒരു സൈഡിലേക്കാണ് കുട്ടികൾക്ക് ബുർജ് ഖലീഫ കാണണം എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ വളരെ ഹാപ്പിയാണ്. കുട്ടികൾ ബുർജ് ഖലീഫ കാണണം, അവർക്ക് വാട്ടർ ഫൗണ്ടെയിൻ കാണണം, ഇതൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധനം പർച്ചേസ് ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. കാരണം ഇവർക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിക്കുക അത്ര മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമുക്ക് വീണ്ടും പോകേണ്ട ആവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പോകുമ്പം തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ കുട്ടികൾക്ക് ബുർജ് ഖലീഫ കാണാനായി അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സാധാരണയാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല ആളുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ കൊറോണ ആയത് കാരണമാണ് ഇവിടെ അത്ര വലിയൊരു തിരക്കൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മക്കളെ കൂട്ടി പോകുന്നതുകൊണ്ട് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. മെട്രോയിൽ നല്ലൊരു തിരക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു ഇടങ്ങാറ് നമുക്കുണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മളിതാ അതിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും വാട്ടർ ഫൗണ്ടെയിൻ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളവിടെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് രണ്ടാമത് വീണ്ടും തുടങ്ങിയ സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അവരവിടുന്ന് ആളെയൊക്കെ ഒഴിപ്പിക്കുന്നുണ്ട്. ആളെയൊന്നും അവിടെ നിർത്തുന്നില്ല. എല്ലാവരും അവിടെയൊക്കെ ഫുൾ സെക്യൂരിറ്റിയാണ്. അവരൊക്കെ നമ്മളെ വന്നിട്ട് അവിടുന്ന് പുറത്താക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ മക്കൾ കാത്തു നിന്ന ഒരു വാട്ടർ ഫൗണ്ടെയിൻ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരിത് നോക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ അതിൻ്റെ അടുത്ത് പോയിട്ടാണ് നിൽക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമയം ആയതുകൊണ്ട് നമ്മൾ അടുത്തൊന്നും നിന്നിട്ടില്ല. നല്ല ലോങ് ആയിട്ടാണ് നമ്മൾ നിന്നത്. അങ്ങനെ നമ്മളിതാ നേരെ വന്നത് ഫിഷിൻ്റെ അക്വേറിയം കാണിച്ചു കൊടുക്കാനാണ്. അപ്പോൾ അതിൻ്റെ അടുത്തെത്തി മക്കളൊക്കെ ഇങ്ങനെ അതിശയം പോലെ നോക്കി നിന്നിട്ടാണുള്ളത്. അപ്പോൾ അത് അവിടെയും അതുപോലെ തന്നെ അത്ര വലിയൊരു ആളൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ, എന്തൊരു ഭംഗിയാണ് കാണുവാൻ. നോക്കിയട്ടെ, ആ ഫിഷൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൽ വലിയ ഫിഷും ഉണ്ട്, ചെറിയ ഫിഷും ഉണ്ട്. അപ്പോൾ എല്ലാ ഫിഷുകളും ഇങ്ങനെ ലൈനായി പോകുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണുമ്പോൾ. അത് കണ്ട് നിന്ന് പോകും. കുട്ടികൾ മാത്രമല്ല, നമ്മളും അത് കണ്ട് അവിടെ ഇരുന്ന് പോകും. അങ്ങനെ ഇതിനെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തവിടെ ഇരുന്ന് പോയി. അപ്പോൾ ഇതിൽ പലതരം ഫിഷുകളുണ്ട്. നമുക്ക് പേരറിയാത്ത ഫിഷുകളുമുണ്ട്. നമ്മളെ മറ്റേ എന്താ പറയുക, ഒരു തിരണ്ടി എന്ന് പറയുന്നൊരു ഫിഷുണ്ട്, അത് ഇതിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തിരണ്ടിയാന്ന് തോന്നുന്നു. ആ തിരണ്ടി തന്നെയാണ്, നമ്മൾ തിരണ്ടി എന്നല്ലേ പറയാം. അപ്പോൾ ആ ഒരു ഫിഷാണിത്. പിന്നെ വേറൊരു പേരറിയാൻ പറ്റാത്ത ഫിഷുകളുണ്ട്. വലിയൊരു ഫിഷ് കണ്ട അതിൽ, അതും ഒരു വലിയൊരു ഫിഷ് ഉണ്ട്. പിന്നൊരു വേറൊരു ഫിഷ് ഉണ്ട്, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ ആ ഒരു ഫിഷും ഇതുപോലെ തന്നെ ഒരു മുള്ള് പോലെ ആയിട്ടാണ് അതിൻ്റെ ഒരു, അതാ കണ്ടില്ലേ, ഈ ഫിഷാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളി ഫിഷാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നല്ല ടൈം കുറേ ആയി. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് നേരെ പോവാമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം കൊണ്ടുവന്ന് അവരൊക്കെ ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പോൾ ഫുഡ് ഏതായാലും നമ്മൾ എല്ലാവരും ഒന്നിച്ചിട്ട് ഇങ്ങ് വന്നിട്ടാണ് കഴിക്കുന്നത്. നമ്മൾ വേറൊരു ഹോട്ടലിൽ പോയിട്ടാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ മെട്രോയിലേക്ക് വീണ്ടും ആദ്യത്തെ പോലെ തന്നെ നല്ലപോലെ നടക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് മെട്രോയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ മെട്രോന് വേണ്ടി നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് കുട്ടികളൊക്കെ നല്ല കളിയാണ്. നമ്മൾ മെട്രോൻ്റെ ഉള്ളിൽ നിന്നും എടുത്തൊരു 2-3 പിക്ചറും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ കാണാം. ഓക്കെ.